ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ടൈം പാസ് മാത്സ്. നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഈ മഴക്കാലത്തൊക്കെ എപ്പോഴും ഫ്രിഡ്ജ് കേസ് അല്ലെങ്കിൽ നമ്മുടെ ഫിഷ് ടാങ്കിലൊക്കെ ഫംഗസ് പോലെയുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് ടാങ്ക് വൃത്തിയല്ലാന്നുണ്ടെങ്കിൽ. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഈ ടാങ്ക് നമ്മൾ ഏകദേശം വൃത്തിയാക്കിയിട്ട് 2-3 മാസമായി. സോ അപ്പൊ നമ്മൾ നമ്മുടെ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് വാട്ടറൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഫീഡിംഗ് കേജ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിഷിന്റെ ഫീഡൊക്കെ താഴ്ത്തു പോയിട്ട് അമോണിയ ആയിട്ട് മാറുന്നൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം. ജസ്റ്റ് നിങ്ങൾ ഇടയ്ക്ക് ഫീഡിംഗ് കേജ് മാത്രം ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്താൽ മതി. വെള്ളം എപ്പോഴും സൂപ്പർ ആയിരിക്കും. അപ്പൊ ഈ ഫീഡിംഗ് കേജ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതിന്റെ ലിങ്ക് നമ്മളിവിടെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കയറി കാണാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ ഫിഷ് ടാങ്ക് ഫുള്ള് കളർ തന്നെ മാറിയിട്ടുണ്ട്, ആൽഗ പോലെയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ടൈമില് മെയിനായിട്ട് ഇതുപോലെ ചെറിയ ഓസ് ഉണ്ടെങ്കിൽ എടുക്കുക. അതിന്റെ അറ്റത്ത് ഒരു നെറ്റ് കെട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യാൻ വാട്ടർ നമ്മളിങ്ങനെ വെളിയിലോട്ട് എടുക്കുന്ന ടൈമില് ചെറിയ മീൻകുട്ടികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് അതിലൂടെ. അപ്പൊ അതുപോലെ ഒരു നെറ്റ് കെട്ടുക. എന്തായാലും നമ്മൾ ചളി എടുത്ത് കളയുക തന്നെ വേണം. അല്ല, നിങ്ങൾ ഇതുപോലെ നെറ്റ് കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബക്കറ്റ് എടുത്ത് വെക്കുക. എന്നിട്ട് ആ ഓസിട്ട് വെള്ളം നേരെ ആ ബക്കറ്റിലേക്ക് വിടുക. അപ്പൊ നിങ്ങൾ അഥവാ മീൻകുട്ടികൾ വരികയാണെങ്കിൽ തന്നെ ആ ബക്കറ്റിൽ പോയി കടന്നോളും. എന്നതിന് ശേഷം വെള്ളം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഫുള്ള് മീനുകളെയും പിടിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ ഇതിലൊരു ചെമ്മീനാണ് നമുക്ക് നമ്മുടെ ടാങ്കിൽ നിന്ന് കിട്ടിയതാണ്. ഒരു ഗപ്പി കുട്ടിയേക്കാളും സൈസ് കുറഞ്ഞ സാധനമായിരുന്നു. നമ്മുടെ ഈ ടാങ്കിലിട്ട് 2-3 മാസം കൊണ്ട് വലുതായതാണ് ഇത്രയും. അപ്പൊ നമ്മള് മീനുകളെ മൊത്തം പിടിച്ച് മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഫ്രിഡ്ജ് കേസ് ഇപ്പൊ നമ്മൾ എടുത്ത് താഴെ വെച്ച് ക്ലീൻ ചെയ്യാൻ പോവാണ്. ആൻഡ് ഇതേപോലെ നിങ്ങൾ താഴെ വെച്ച് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ എപ്പോഴും നല്ല ശ്രദ്ധിക്കണം. ബിക്കോസ് കുറെ കാലമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അതിനടിയിൽ വല്ല പാമ്പോ അല്ലെങ്കിൽ കൽക്കൊന്നോ തേളോ എന്തെങ്കിലുമൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നന്നായി ശ്രദ്ധിക്കണം. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് കാണാം, ഈ ചാക്കിന്റെ അടിയിൽ എന്തോ ഒരു സാധനം ഉണ്ട്. എന്താന്ന് തന്നെ എക്സാക്ട് മനസ്സിലാവുന്നില്ല. അപ്പൊ ജസ്റ്റ് അതൊന്ന് കുറഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നന്നായി വാട്ടർ സ്പ്രേ ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കുക. അതിന്റെ മണ്ണും ചളിയും മൊത്തം ക്ലീൻ ചെയ്യുക. ആ സൈഡിലെ പാസാറുകളൊക്കെ ഉരയ്ക്കുന്ന ടൈമിൽ നല്ല ശ്രദ്ധിക്കണം. ബിക്കോസ് നന്നായി വരച്ചു കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജ് ബോക്സിന്റെ മറ്റേ MC നമ്മൾ ഒട്ടിച്ചൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ശ്രദ്ധിച്ച് മെല്ലെ വരയ്ക്കുക. ഹാർഡായിട്ടുള്ള മെറ്റീരിയൽസ് ഒന്നും വെച്ച് വരയ്ക്കാതിരിക്കുക. വല്ല തുണിയോ അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി വിട്ടാൽ മതി. എന്നതിന് ശേഷം വീണ്ടും ഒന്നുകൂടി വെള്ളം സ്പ്രേ ചെയ്ത് ഫുള്ള് ക്ലീൻ ചെയ്യുക. ഇപ്പൊ നമ്മൾ നമ്മുടെ ടാങ്കൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലോട്ട് വെള്ളം നിറയ്ക്കുക. എന്നതിന് ശേഷം ഇതുപോലെ കുറച്ച് ഉപ്പ് നിങ്ങളുടെ ടാങ്കിന്റെ അളവിനും വെള്ളത്തിന്റെ അളവിനും അനുസരിച്ച് എടുക്കുക. ആൻഡ് ഇതുപോലെയുള്ള മെഡിസിൻ അക്വേറിയം ഷോപ്സിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഫംഗസ് ക്യൂറിന് എഴുതിയിട്ടുണ്ടാവും. 5 ml 40 ലിറ്ററിന് യൂസ് ചെയ്യാനാണ്. അത് നിങ്ങളുടെ ടാങ്കിന്റെ അളവിനും വെള്ളത്തിനും അനുസരിച്ച് നിങ്ങൾ യൂസ് ചെയ്യുക. അങ്ങനെ നമ്മൾ വെള്ളം നിറച്ച് ഇതൊക്കെ സെറ്റ് ചെയ്തതിനു ശേഷം കുറച്ചു നേരം നമ്മൾ ആ വെള്ളം അങ്ങനെ സെറ്റ് ചെയ്യാൻ വെക്കണം. എന്നതിന് ശേഷം മാത്രം മീനിനെ പിടിച്ചിട്ടാൽ മതി. ഇപ്പൊ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞു, നമ്മൾ മീനിനെ പിടിച്ചിടുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഇതില് നമ്മുടെ കയ്യിലുള്ള ഗപ്പീസ് ആണ്. ഏകദേശം വലിയ ഗപ്പീനെ മാത്രമേ നമ്മൾ ഇതിപ്പോ ഇറക്കുന്നുള്ളൂ. ബാക്കി കുട്ടീസിനൊക്കെ ഒന്ന് മാറ്റിയിരിക്കുകയാണ് തനിയെ, വേറെ നല്ല ഫീഡൊക്കെ കൊടുത്ത് വലുതാക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് നിങ്ങൾ ലൈവ് പ്ലാന്റ്സ് സെറ്റ് ചെയ്യണം ഇതേപോലെ എപ്പോഴും ഫിഷസിന്. അപ്പോഴാ നല്ല ഓക്സിജനൊക്കെ കിട്ടി മീൻ നല്ല ക്വാളിറ്റിയിൽ വളരുള്ളൂ. ലൈവ് പ്ലാന്റ്സ് ഇതേപോലെ നിങ്ങൾ പറ്റുന്നത്ര നന്നായി സെറ്റ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾക്ക് അതിൽ കാണാം, നമ്മുടെ ഫിഷൊക്കെ ഫുള്ള് നല്ല സൂപ്പറായി നീന്തുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.